സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അനാമികയ്ക്ക് തല നിറയെ പെയിനാണ്. ഒരു കൈകൊണ്ട് തലചൊറിഞ്ഞ് മറ്റൊരു കൈകൊണ്ട് പാചകം ചെയ്തു കൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും അടുക്കളയുടെ വാതിൽ നോക്കിക്കൊണ്ട് കുഴപ്പത്തോടെ ഇങ്ങനെ പറഞ്ഞു, എവിടെ നിന്ന് വന്നോ എങ്ങനെ വന്നോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വന്ന ഈ പെയിൻ എന്റെ ജീവൻ എടുക്കുന്നു. എനിക്ക് പെയിൻ വന്ന കാര്യം എന്റെ അമ്മായിമ്മയ്ക്കും അവിടെ ഓഫീസിൽ അറിയാതിരിക്കണം. എത്രയോ ജാഗ്രതയായിരിക്കുക, പക്ഷെ ഇതിന്റെ ശല്യം കുറയുന്നില്ല. അങ്ങനെ വിചാരിച്ച് തല ചൊറിഞ്ഞുകൊണ്ടിരുന്നു അനാമിക. അപ്പോഴേക്ക് അമ്മായിമ്മ ശാരദ അടുക്കളയിലേക്ക് വരുന്നത് അവൾക്ക് മനസ്സിലായി. ഉടനെ ടെൻഷൻ ആവാനായി തുടങ്ങി. അയ്യോ, അമ്മ വരുന്നു, എന്ത് ചെയ്യണമെന്നേ അറിയില്ല. അങ്ങനെ പാചകം ചെയ്യുന്നത് വിട്ടിട്ട് അടുത്തുള്ള ഷോളെടുത്ത് തലയിൽ ചുറ്റി അവൾ. ആ സമയത്താണ് അമ്മായിമ്മ ശാരദ അടുക്കളയിലേക്ക് വന്നത്. മോളെ, പാചകമൊക്കെ കഴിഞ്ഞോ? അവിടെ നിന്റെ ഭർത്താവും അമ്മായച്ചനും ഭക്ഷണം കഴിച്ച് പോകാനായി റെഡിയായി ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. അങ്ങനെ തലയിൽ ഷോളിട്ട് പാചകം ചെയ്തുകൊണ്ടിരുന്ന മരുമകളെ കണ്ട് ശാരദ സന്തോഷിച്ചു. അനാമികയോട് പറഞ്ഞു, നീ സോഫ്റ്റ്വെയർ മരുമകളാണെങ്കിലും വീട്ടിൽ മാത്രം നീ നല്ല ഒരു മരുമകളായി, പണിയെടുക്കുന്ന നല്ല ഭാര്യയായി, തലയിൽ ഷോളിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. നിന്നെ മരുമകളായി കിട്ടിയത് ഞാൻ എപ്പ ചെയ്ത പുണ്യമാവോ. അയ്യോ അമ്മേ, ഇതൊക്കെ എന്റെ അമ്മ പറഞ്ഞു തന്നതാ. ഭക്ഷണം ഉണ്ടാക്കുമ്പോ മുടി അതിൽ വീഴാതിരിക്കാൻ തലയിൽ എങ്ങനെ ഷോള് മുഴുവൻ ചുറ്റണമെന്ന് എനിക്ക് ചെറുപ്പത്തിലേ പഠിപ്പിച്ചു. ശരി മരുമോളെ, ഭക്ഷണം കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെക്ക്. അങ്ങനെ ശാരദ പറഞ്ഞതും അനാമിക എല്ലാ പാത്രവും കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ശാരദ വാട്ടർ ബോട്ടിൽ കൊണ്ടവിടേക്ക് വന്നു. അമ്മേ, നിങ്ങൾ ഇവരെ നോക്കിക്കോളൂ, ഞാൻ ചെന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ആ പോ മരുമോളെ, ഇത്ര നേരം നീ പാചകം ചെയ്തില്ലേ, മുഖമൊക്കെ ആകെ വിയർത്ത് പോയി, ചെന്ന് കഴുകിട്ട് വാ. അങ്ങനെ ശാരദ പറഞ്ഞതും ഇതാണ് ചാൻസ് എന്ന് കരുതി പെയിൻ മരുമകൾ അനാമിക വേഗം മുറിയിലേക്ക് ഓടിപ്പോയി. ബാത്റൂമിൽ ചെന്ന് ഷോളയച്ചു നോക്കിയപ്പോൾ തലയിലുണ്ടായിരുന്ന പെയിനൊക്കെ ആ ഷോളിൽ ചാടിക്കൊണ്ടിരുന്നു. അത് നോക്കി നാണിച്ച മുഖം വെച്ചിരുന്നു അനാമിക. അയ്യോ, എനിക്ക് പെയിനിന്റെ ശല്യം സഹിക്കാൻ വയ്യ. അങ്ങനെ പറഞ്ഞ് ഷവർ ഓപ്പൺ ചെയ്തു. ഷവറിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നു. അതേസമയത്ത് ഡൈനിങ് ടേബിളിൽ ശാരദ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്നു. പ്രസാദ് രമേശൻ കഴിച്ചുകൊണ്ടിരുന്നു. അനാമിക തലയിൽ ടവൽ ചുറ്റിക്കൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ശാരദയും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് കഴിച്ചു. അന്നത്തെ ദിവസവും കഴിഞ്ഞു. അടുത്ത ദിവസം തലയിൽ ഷോളും ചുറ്റിക്കൊണ്ട് യുവൺ സോഫ്റ്റ്വെയർ സൊല്യൂഷൻ എന്ന ഓഫീസിൽ സിസ്റ്റമിൽ ഇരുന്ന് പണി ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അവളുടെ സുഹൃത്ത് സുമതി അവിടേക്ക് വന്നു. അയ്യോ അനാമിക, ഓഫീസിലെ മേലെ തലയിൽ തുണി ചുറ്റിക്കൊണ്ട് നിനക്ക് ഇരിക്കണോ? മറ്റു പെൺകുട്ടികളെ കണ്ടോ, അവരൊക്കെ ലൂസ് ഹെയർ വിട്ടിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്ക. അങ്ങനെ അനാമികയുടെ തലയിലെ ഷോൾ വലിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അത് കണ്ട് ദേഷ്യപ്പെട്ട അനാമിക, മര്യാദയ്ക്ക് എന്റെ ഷോളിൽ നിന്ന് കൈയെടുക്ക്, എന്റെ മുടി എന്റെ ഇഷ്ടം, നീ പോയി നിന്റെ പണി നോക്ക് പോ. അങ്ങനെ പറഞ്ഞതും സുമതി സങ്കടപ്പെട്ട് മുഖം പിടിച്ചുകൊണ്ട് ഷോളിൽ നിന്ന് കൈയെടുക്കുന്ന പോലെ എടുത്ത് പെട്ടെന്ന് അനാമികയുടെ തലയിലെ ഷോൾ ഒരൊറ്റ വലി വലിച്ചു. അത്ര തന്നെ, അപ്പോ എല്ലാവരും പെയിൻ കൊണ്ട് നിറഞ്ഞ അനാമികയുടെ തല കണ്ട് ചിരിക്കാൻ തുടങ്ങി. ടേബിളിൽ സിസ്റ്റമിലൊക്കെ പെയിൻ ചാടിക്കൊണ്ടേയിരുന്നു. ഏ, ഇത് കണ്ടു നീ? അനാമിക ഇത്ര ദിവസം മുടികാരന തുണി കിട്ടിയതല്ല, ഇങ്ങനെ പെയിന് പുറത്ത് ചാടാതിരിക്കാൻ കിട്ടിയതാ. ഇവള് നീ എന്താ കരുതിയത്? അങ്ങനെ സുമതി കളിയാക്കിക്കൊണ്ടേയിരുന്നു. അത് കണ്ട് അനാമിക സങ്കടപ്പെട്ടു, തല കുനിഞ്ഞു നിന്നു. ആ സമയത്ത് അനാമികയുടെ ടേബിളുള്ള ലാൻഡ് ലൈനിന് കോൾ വന്നു. അത് വിളിച്ചത് ബോസാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവരും ചിരിക്കുന്നതേ നിർത്തി. അനാമിക ഫോൺ എടുത്ത് സംസാരിച്ചു. അതാ വരുന്നു സർ. അങ്ങനെ പറഞ്ഞ അനാമിക വീണ്ടും ഷോൾ ഇട്ടുകൊണ്ട് വന്നു. അപ്പൊ ബോസ് ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കി. അതിൽ നിന്ന് പെയിൻ ചാടിക്കൊണ്ടേയിരുന്നു. അത് കണ്ട് അനാമികയ്ക്ക് എന്ത് പറയണമെന്നേ അറിയില്ല. അനാമിക, നിങ്ങൾ വീട്ടിൽ ചെന്ന് വീട്ടിൽ നിന്ന് ജോലി ചെയ്യേ, പൊക്കോളൂ. നിങ്ങൾ ഇങ്ങനെ പെയിൻ തലയോടെ കൂടെ ജോലി ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ പറഞ്ഞതും അനാമിക ഫയൽ എടുത്തുകൊണ്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് മൗനമായി പോയി. സങ്കടപ്പെട്ട് വീട്ടിൽ വന്ന മരുമകളെ കണ്ട് ശാരദ ചിന്തിച്ചു. ജോലി കൂടുതലെന്ന തോന്നുന്നേ, നാട്ടിൽ പോണ കാര്യം പിന്നെ പറയാം. അങ്ങനെ ചിന്തിച്ചു ശാരദ. അനാമിക ബാത്റൂമിൽ ചെന്ന് ഷവർ തുറന്നിട്ട് അതിന് താഴെ നിന്നുകൊണ്ടിരുന്നു. അന്ന് വൈകുന്നേരം ഷോൾ ഇട്ടുകൊണ്ട് ടി വി നോക്കിക്കൊണ്ടിരുന്ന അനാമികയോട് കാപ്പി കൊടുക്കാൻ അമ്മായിമ്മ വന്നു. മരുമോളെ, നാളെ നമ്മൾ നാട്ടിലേക്ക് പോകാൻ റെഡിയായിരിക്കേ. ശരി അമ്മേ. അങ്ങനെ പറഞ്ഞു അനാമിക. അടുത്ത ദിവസം അനാമിക ശാരദ
രണ്ടുപേരും ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. അനാമിക അപ്പോഴും തലയിൽ ഷോൾ ഇട്ടിരുന്നു. മരുമോളെ, ഇങ്ങനെ പുറത്ത് വരുമ്പോഴെങ്കിലും തലയെ കുറച്ച് കാറ്റ് കടക്കട്ടെ. വേണ്ട അമ്മേ, ഈ പൊടിയൊക്കെ തട്ടി മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. തുണി കെട്ടിക്കൊണ്ടേയിരിക്കാം. പൊടി തട്ടിയ ഷോളാണെങ്കിൽ വാഷ് ചെയ്യാമല്ലോ. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ശാരദ വേറൊന്നും പറഞ്ഞേയില്ല. ബസ്സിനായി കാത്തിരുന്നു. ഈ ബസ് എപ്പോ വരുമോ എന്തോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ പെട്ടെന്നൊരു കാറ്റടിച്ചു. അനാമികയുടെ തലയിലുണ്ടായിരുന്ന ഷോൾ പെട്ടെന്ന് പറന്നുപോയി. അത്ര തന്നെ അവളുടെ തലയിലുള്ള പെയിൻ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അത് കണ്ട് ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന എല്ലാവരും പല്ല് കാണിച്ച് കൈയടിച്ച് ചിരിക്കാനും തുടങ്ങി. അനാമിക തല കുനിഞ്ഞു നിന്നു. ശാരദ ഷോക്കായി. ചിരിച്ചുകൊണ്ടിരുന്നവരിൽ ശാരദയെ ഒട്ടും ഇഷ്ടമല്ലാത്ത സുജാതയും ഉണ്ടായിരുന്നു. അപ്പൊ സുജാത അവിടെ വന്ന്, കണ്ടോ ഈ ക്രൂരത, ശാരദ അവളുടെ മരുമകൾ സോഫ്റ്റ്വെയർ പണി ചെയ്യുന്നു എന്ന് അഹങ്കരിച്ചു കൊണ്ടിരുന്നു. പക്ഷെ ഇവൾ തല്ലിൽ ചോളി ചുറ്റി ഒളിഞ്ഞു ചുറ്റിക്കൊണ്ടിരുന്നതിന്റെ കാരണം എന്താന്ന് ഇപ്പൊ മനസ്സിലായി. കണ്ടോ ഇപ്പൊ ചായം വെളുത്തു. അങ്ങനെ പറഞ്ഞു ചിരിക്കാൻ തുടങ്ങി. അവിടെയുണ്ടായിരുന്നവരും അത് കേട്ട് ചിരിച്ചു. അത് കേട്ട് ശാരദയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. അനാമിക, നിന്റെ തലയൊന്ന് ബലമായി ആട്ടി നീ. അങ്ങനെ പറഞ്ഞതും അനാമിക അവളുടെ തല വേഗത്തിൽ ആട്ടി. അത്ര തന്നെ അനാമികയുടെ തലയിലുണ്ടായിരുന്ന പെയിനൊക്കെ പറന്നുകൊണ്ട് അവിടെ ചിരിക്കുന്നവരുടെ തലയിൽ വീണു. അപ്പൊ ചിരിക്കുന്നവരെല്ലാവരും ഓടാനായി തുടങ്ങി. അത് കണ്ട് അമ്മായിമ്മ മരുമകള് ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. അന്ന് മുതൽ അനാമികയുടെ പെയിൻ പോകാനായി അവളുടെ അമ്മായിമ്മ സഹായിച്ചുകൊണ്ടേയിരുന്നു. നോക്കാം അനാമികയുടെ പെയിൻ ശല്യം പോകാൻ എത്ര ദിവസമാകുമെന്ന്, ഇതൊക്കെ ഇപ്പൊ തീരുമെന്നും. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. താങ്ക് യു ഫോർ വാച്ചിങ്. രാവിലെ റെഡിയായി ഹാളിലേക്ക് വന്ന രമേശ് ഡൈനിങ് ടേബിളിലിരുന്ന് പച്ചക്കറി മുറിക്കുന്ന അമ്മ ശാരദ പേപ്പർ വായിക്കുന്ന അച്ഛൻ പ്രസാദിന്റെ അടുത്തേക്ക് വന്നു. അവരുടെ അടുത്ത് വരുമ്പോൾ ശാരദ അവനെ ഒട്ടും ശ്രദ്ധിക്കാതെ അവരുടെ പണി മാത്രം ശ്രദ്ധിച്ചു കൊണ്ടേയിരുന്നു. എന്നെ നോക്കില്ല, സംസാരിക്കില്ല, ഓഫീസിൽ പോകുമ്പോ അറ്റ്ലീസ്റ്റ് ഓഫീസിൽ പോകുമ്പോ പോലും ചിരിക്കാതെ, ക്ഷീണിച്ച് രാത്രി വീട്ടിലേക്ക് വരുമ്പോ ഭക്ഷണം പോലും എടുത്തു തരില്ല. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? അവൾക്ക് ഇഷ്ടമുള്ള മരുമകൾ അനാമികയ്ക്ക് വേണ്ടിയാ മോനെ. എന്നോട് ക്ഷമിക്കമ്മേ, ആ ഗ്രാമത്തിലെ പെൺകുട്ടി ഞാൻ കല്യാണം കഴിക്കില്ല. അവൾക്കൊട്ടും ബുദ്ധിയില്ല അമ്മേ, സ്വന്തമായി ചിന്തിക്കേണ്ട ബുദ്ധി പോലുമില്ല. വളരെ പാവം. ഇവിടെ നോക്കു മോനെ, രമേശെ, നിന്റെ അമ്മ നിന്നോട് സംസാരിക്കണമെങ്കിൽ നിനക്ക് ഇഷ്ടമല്ലെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ട ഗ്രാമത്തിലെ പെണ്ണിനെ കെട്ടണം. അതിനുശേഷം നീ ചിന്തിച്ചോ നിന്റെ ഇഷ്ടം. നീ അനാമികയെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്നെയും അവൾ പറയുന്ന പോലെ ചെയ്യിപ്പിക്കും മോനെ, ആലോചിച്ചോ നീയെ. അങ്ങനെ പറഞ്ഞതും രമേശ് കുറച്ച് ചിന്തിക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ആ ഗ്രാമത്തിലെ പെൺകുട്ടിയെ കല്യാണം കഴിക്കും അച്ഛാ. അങ്ങനെ പറഞ്ഞതും ശാരദ ഒരുപാട് സന്തോഷിച്ചു. കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഒരുപാട് സന്തോഷത്തോടെ പറഞ്ഞു, രമേശേ, എനിക്ക് നന്നായി അറിയാമടാ ഈ അമ്മയെ നിനക്ക് എത്ര ഇഷ്ടമാണെന്ന്. അങ്ങനെ പറഞ്ഞ് രമേശിനോട് ചിരിച്ച് ഓഫീസിലേക്ക് അയച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞതും ഗ്രാമത്തിലെ പെൺകുട്ടി അനാമികയോടൊപ്പം രമേശിന് കല്യാണം നടന്നു. അനാമിക ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നു. സോഫയിലിരുന്ന അമ്മായിമ്മ ശാരദ ഇങ്ങനെ പറഞ്ഞു, പാല് അടുപ്പിന്റെ മുകളിൽ വെച്ച് വെള്ളം ഒഴിക്കും മോളെ. അങ്ങനെ ചെയ്യാം അമ്മേ, എന്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്യണമെന്ന്. നിങ്ങൾ എന്ത് പറയുന്നു ഞാൻ അതുപോലെ ചെയ്യാം. ശരി മോളെ. അനാമികെ, ആദ്യം പാല് അടുപ്പിൽ വെച്ച് നീ വെള്ളം ഒഴിക്കി. ഉടനെ ചെയ്യാം അമ്മേ. അങ്ങനെ പറഞ്ഞ് അനാമിക പാൽപാത്രം അടുപ്പിൽ വെച്ചുകൊണ്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. അടുപ്പിലുണ്ടായിരുന്ന പാൽപാത്രം പൊങ്ങി സ്റ്റവിലൊക്കെ ആയി താഴെ വീണുകൊണ്ടേയിരുന്നു. അപ്പൊ സോഫയിലിരിക്കുന്ന ശാരദ, എന്താ ഇത്? പറഞ്ഞ പണി കഴിഞ്ഞ് എപ്പോഴും വന്നിരിക്കേണ്ടതല്ലേ, ഇവൾ ഇനിയെന്താ ചെയ്യുന്നേ? അങ്ങനെ അടുക്കളയിൽ ചെന്ന് നോക്കി. അനാമിക അടുപ്പിലുണ്ടായിരുന്ന പാൽപാത്രത്തിൽ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരുന്നു. മോള് അനാമിക, നീ എന്താ ചെയ്യുന്നേ? നിങ്ങൾ പറഞ്ഞതമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നേ. പാലടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. പാൽപാത്രം നിറഞ്ഞു കവിയുന്നു, അപ്പൊ നീ നിർത്തണ്ടേ മോളെ. പാൽപാത്രം നിറഞ്ഞു കവിയുമ്പോ നിങ്ങൾ നിർത്തണമെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ അമ്മേ. അങ്ങനെ പറഞ്ഞതും ശാരദ തലയിൽ അടിച്ചു. ഒന്നും മിണ്ടാതെ അനാമികയും കൊണ്ട് ഹാളിലേക്ക് വന്നു. ശാരദ സോഫയിൽ ഇരുന്നു കൊണ്ട് ഗ്രാമത്തിലെ പെൺകുട്ടിയായ അനാമികയോട് ചെയ്യേണ്ട പണി, ചെയ്യാൻ പാടില്ലാത്ത പണികൾ എല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. എല്ലാം അനാമിക ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്നു. ഭർത്താവ് രമേശ്, ഞാൻ പറയുന്ന കേൾക്ക്,
നിന്റെ തുണികളൊക്കെ ഒന്ന് മാറ്റിക്കോ. നഗരത്തെ കുറിച്ച് സ്റ്റൈൽ ആയിരിക്കണം. ആര് സംസാരിച്ചാലും കുറച്ച് സംസാരിക്കാവൂ. ഗ്രാമത്തിലെ പോലെ സ്വന്തം കഥയൊന്നും പറയരുത്. ചിരിക്കുമ്പോൾ കുറച്ച് ചിരിക്കാവൂ. അതൊക്കെ മനസ്സിൽ വെച്ചോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരുന്നു. അത് അനാമികയെ സങ്കടപ്പെടുത്തിയാലും ഭർത്താവ് പറയുന്നത് കേൾക്കണമെന്ന് അവന് മര്യാദ കൊടുക്കണമെന്ന് മിണ്ടാതിരുന്നു. അങ്ങനെ ദിവസങ്ങളും പോയി. ശാരദ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റായി. ശാരദ പൂജ സാധനങ്ങൾ ഉണ്ടായിരുന്ന സഞ്ജി അനാമികയുടെ കയ്യിൽ കൊടുത്തു. എവിടെ നോക്കും മോളെ, വീടിനകത്ത് കയറിയതും മുന്നിൽ തന്നെ ഒരു മുറിയുണ്ട്. അവിടെയാണ് നീ പൂജയൊക്കെ ചെയ്യേണ്ടത്. ഞാൻ മാർക്കറ്റിൽ ചെന്ന് പച്ചക്കറി വാങ്ങിയിട്ട് വരാം. അച്ഛനും മകനും ആ പഴയ വീട്ടിലെന്തോ വിട്ടിട്ട് വന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കൊണ്ടുവരാൻ പോകുകയാ. അങ്ങനെ പറഞ്ഞ് ശാരദ അവിടെ നിന്ന് പോയി. ഗ്രാമത്തിലെ പെൺകുട്ടി അനാമിക പൂജ സാധനമുള്ള സഞ്ചി കയ്യിലെടുത്ത് വീടിനകത്ത് വന്നു. ശാരദ പറഞ്ഞ പോലെ നേരെ ചെന്നതും മുന്നിൽ വെസ്റ്റേൺ ടോയ്ലറ്റ് ആണ് ഉണ്ടായിരുന്നത്. അനാമിക ഒട്ടും ആലോചിക്കാതെ ആ ബാത്റൂം ഡെക്കറേഷൻ ചെയ്യാനായി തുടങ്ങി. നാളികേരവും മുടിച്ചു. ചന്ദനത്തിരി കത്തിച്ച് നല്ല ഗന്ധം വന്നു. അപ്പോഴേക്കും പ്രസാദ രമേശൻ വീട്ടിലേക്ക് വന്നു. ബാത്റൂമിന്റെ മുന്നിൽ നിന്ന് ശാരദ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഗ്രാമത്തിലെ പെൺകുട്ടി അനാമിക ചെയ്ത പൂജ ഷോക്കിംഗ് ആയി നോക്കി. കുറച്ചു നേരം കഴിഞ്ഞതും മാർക്കറ്റിലേക്ക് പോയ ശാരദ പച്ചക്കറി വാങ്ങി വീട്ടിലേക്ക് വന്നു. അപ്പ അനാമിക മണിയടിച്ചുകൊണ്ട് പൂജ ചെയ്തുകൊണ്ടേയിരുന്നു. അത് ശാരദ കണ്ട് തലകറക്കം വന്നു. ആ തലകറങ്ങി താഴെ വീണില്ലേ? ഞാൻ പറയുന്നത് കേൾക്കാതെ നിങ്ങൾ വാശി പിടിച്ചു കൊണ്ടുവന്ന പെൺകുട്ടി ചെയ്യുന്ന പൂജ നോക്ക്. ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായോ? സമാധാനം മാത്രല്ല മോനെ, ഈ കാഴ്ച കാണുമ്പോ വയ്യാതാകുന്നു. അങ്ങനെ പറഞ്ഞ് ശാരദ താഴെ വീണു. പ്രസാദ രമേശൻ ചേർന്ന് ശാരദയെടുത്ത് ബെഡിൽ കിടത്തി. വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്ന് അതിൽ നിന്ന് വെള്ളം തെളിച്ചു രമേശ്. ശാരദ കുറച്ചു നേരത്തെ കണ്ണു തുറന്നു. അനാമിക അടുത്ത് തന്നെ തല കുനിഞ്ഞു നിന്നു. പ്രസാദ രമേശ് ചിരിച്ചുകൊണ്ടേ അവിടെ നിന്ന് പോയി. അനാമികേ, ഇങ്ങനെ ഒന്നും അറിയാതിരുന്ന എങ്ങനെ മോളെ? പൂജയൊക്കെ എവിടെ ചെയ്യണമെന്ന് പോലാണോ നിനക്കറിയാത്തേ? അത് അമ്മേ, എനിക്ക് അമ്മയില്ലല്ലോ. അച്ഛൻ വീട്ടിൽ പൂജ ചെയ്തിട്ടേയില്ല. ഇത് റോഡിൽ പോകുമ്പോ കാണുന്നവരെ കണ്ടു പഠിച്ചതാ. നിങ്ങൾ പറഞ്ഞ പോലെയല്ല അമ്മ ചെയ്തേ. ഞാൻ ബാത്റൂമിൽ പൂജ ചെയ്യുന്നതിനോട് എപ്പോഴാടി പറഞ്ഞേ? അതല്ലേ അമ്മേ, വീടിനകത്ത് പോയതും മുന്നിലൊരു മുറിയുണ്ടാകും, അവിടെയാണ് നീ പൂജ ചെയ്യേണ്ടതെന്ന് പറഞ്ഞില്ലേ അമ്മേ? അകത്ത് ചെന്നതും ഈ മുറി ഉണ്ടായിരുന്നു. നഗരത്തിൽ എവിടെ പൂജ ചെയ്യുന്നതെന്നാ കരുതിയേ. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തത്. അങ്ങനെ പറഞ്ഞത് ശാരദയ്ക്ക് ചിരിക്കണോ അതോ കരയണോ എന്ന് പോലും അറിയില്ല. പാവം പോലെ മുഖം പിടിച്ച് അനാമികയെ നോക്കിക്കൊണ്ടിരുന്നു. അനാമിക തല കുനിഞ്ഞു നിന്നു. ഈ പെൺകുട്ടിക്ക് എല്ലാ കാര്യവും നന്നായി വിശദമായി പറയണം, അല്ലെങ്കിൽ ഈ അച്ഛനും മകനും എപ്പോഴും എന്നെ നോക്കി കളിയാക്കി കൊണ്ടേയിരിക്കും. അങ്ങനെ വിചാരിച്ച് ആ നിമിഷം മുതൽ ശാരദ എപ്പോഴും കൂടെ തന്നെ അനാമികയെ വെച്ചുകൊണ്ട് അവർ എന്ത് പണി ചെയ്താലും അതെല്ലാം അനാമികയ്ക്ക് വളരെ കൃത്യമായി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. അനാമിക എല്ലാം ശ്രദ്ധിച്ചു കേട്ട് നന്നായി പഠിച്ചു. വളരെ കുറഞ്ഞ സമയത്തിൽ തന്നെ എല്ലാം പഠിച്ചു. ഒരു ദിവസം അനാമിക ഒരുപാട് തരം ഭക്ഷണമുണ്ടാക്കി. ആ ഭക്ഷണമൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്ന് അനാമികയെ അഭിനന്ദിച്ച് വിരൽ നക്കി നക്കി കഴിച്ചുകൊണ്ടിരുന്നു എല്ലാവരും. അന്ന് മുതൽ അനാമികയെ ഭാര്യയാക്കിയതിൽ സന്തോഷിച്ചു രമേശ്. അതുകൊണ്ട് ആ കുടുംബം വളരെ സന്തോഷത്തിൽ ഒരു സങ്കടമില്ലാതെ സന്തോഷമായി ജീവിച്ചു. ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു ഫോർ വാച്ചിങ്.